അവിടെ ആയിരുന്നു. ഹരേ കൃഷ്ണ. അത് ശരി. ആ ആ ഞാൻ നിങ്ങൾ മഴ കാരണം വന്നില്ല എന്ന് വിചാരിച്ചു. ഇല്ല, ഇപ്പൊ മഴയില്ല മാതാജി. ഓടി ഇവിടെ കയറി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ലൈവ് വന്നില്ലേ? വന്നു മാതാജി, വന്നു മാതാജി. ലൈവ് വന്നു, ഇട്ടു. മാതാജി അതൊക്കെ ഓക്കെയാണ് നമ്മുടെ അഡ്മിൻസ്. അതെ അതെ അതെ, നന്നായി. അപ്പോ ഇന്ന് രാമനവമി. അപ്പൊ നമുക്ക് ഒന്ന് രാമായണം ഒരു ചുരുക്കി നമുക്ക് സ്മരിക്കേണ്ടതുണ്ടോ? സ്മരിക്കണോ? പിന്നെ വേണം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്മരിക്കാം. ഖട്വാങ്കന്റെ വംശത്തിലാണ് ദശരഥ മഹാരാജാവ് ഉണ്ടായത്. കരുണാനിധിയായിട്ടുള്ള ഭഗവാൻ ആ മഹാഭാഗ്യവാന്റെ പുത്രഭാവത്തില് ജനിക്കുകയാണ്. രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരെന്നുള്ള 4 രൂപത്തിൽ ആവിർഭവിച്ചു. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പിതാവിന്റെ സത്യപരിപാലനത്തിന് വേണ്ടി രാജ്യം ഉപേക്ഷിച്ച് വനം പ്രാപിച്ചു. നമുക്ക് രാമായണ കഥയൊക്കെ നല്ല സുപരിചിതാണ് അല്ലെ? സീതാദേവിയുടെ ആ മൃദുവായ കരസ്പർശം ഏറ്റാൽ പോലും മുറിവ് പറ്റുമോ എന്ന് തോന്നിപ്പോകുന്ന അതിമൃദുക്കളായ ശ്രീപാദങ്ങളാണ് ശ്രീരാമചന്ദ്രന്. ആ പാദങ്ങളും കൊണ്ടാണല്ലേ വനം തോറും സഞ്ചരിച്ചത്. പരമഭാഗവതനായിട്ടുള്ള ഹനുമാനും ലക്ഷ്മണനും വഴിക്കുള്ള കല്ലും മുള്ളും ഒക്കെ നീക്കാൻ കഴിയുന്നത്ര ശ്രമിക്കുന്നുണ്ട്. രാവണൻ ദേവിയെ അപഹരിച്ചപ്പോഴോ പ്രിയാവിരഹത്താല് ആർത്തനെ പോലെ സഞ്ചരിക്കുകയാണ്. സമുദ്രതീരം പ്രാപിക്കുന്നുണ്ട്. പ്രാർത്ഥിതനായിട്ട് സമുദ്രരാജൻ ആദ്യം വഴിപ്പെട്ടിട്ടില്ല. പിന്നെ കോപം ശ്രീരാമചന്ദ്രൻ കോപത്താല് പുരികങ്ങള് ഒക്കെ വളച്ചു. അങ്ങനെ കിടുകിട വിറച്ചിട്ട് സമുദ്രരാജൻ മാർഗം കൊടുത്തു, വന്ദിച്ചു. പിന്നെ ഇവിടെ ചിറകെട്ടി ലങ്കയിൽ ചെന്നു. രാവണാദികളെ ഒക്കെ നിഗ്രഹിച്ച് ദേവിയോടുകൂടി അവിടുന്ന് അയോധ്യയെ പ്രാപിക്കുക ചെയ്തത്. ദേവിയോടുകൂടി അഭിഷിക്തനായിട്ട് അയോധ്യ സിംഹാസനത്തില് ശോഭിച്ചു അല്ലേ? അങ്ങനെ ആ ഭഗവാൻ, ആ ഭക്തവത്സലൻ നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ വിശ്വാമിത്ര മഹർഷിയുടെ യജ്ഞത്തെ രക്ഷിക്കാനായിട്ട് അവിടുന്ന് അനേകം രാക്ഷസന്മാരെ ലീലയാല് നിഗ്രഹിച്ചു. സീതാ സ്വയംവരത്തിനായി വന്നുകൂടിയ അനേകം മഹാവീരന്മാരുണ്ട്. അവരുടെ സഭയിൽ വെച്ച് ആ ശൈവ ചാപത്തെ മത്തഗജം കരിമ്പിനെ എന്ന പോലെയാണ്. അതൊരു ലീലയായിരുന്നു. ആ വില്ല് എടുത്ത് ശൈവ ചാപത്തിനെ ഭഞ്ജിച്ചു. തനിക്ക് ഏറ്റവും യോജിച്ചവളും ശ്രീ ഭഗവതിയുടെ അവതാരമായിട്ടുള്ള ആ ജാനകിയെ പ്രാപിച്ചു അല്ലെ? മടങ്ങി വരുമ്പോഴോ 21 വട്ടം ക്ഷത്രിയ സംഹാരം ചെയ്ത മഹാവീരനായ പരശുരാമന്റെ അഹങ്കാരത്തെ അവിടുന്ന് നശിപ്പിച്ചു. സ്ത്രൈണനാണ് അല്ലെ ദശരഥൻ മഹാരാജാവ്. സ്ത്രൈണനാണെങ്കിലും സത്യപാശബദ്ധനായിട്ടുള്ള ആ പിതാവിന്റെ കൽപ്പനയെ സസന്തോഷം സ്വീകരിച്ചിട്ട്
ഈ രാജ ഐശ്വര്യത്തെയും ബന്ധുജനങ്ങളെയും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് വനം പ്രാപിച്ചു. ദേവിയെ പിടിക്കാൻ വരുന്ന കാമാതുരയായ ശൂർപ്പണഖ അവളെ വിരൂപയാക്കി. അതുപോലെ ഖരാദികളായിട്ടുള്ള അനേകായിരം രാക്ഷസന്മാരെ നിഗ്രഹിച്ചു. കോദണ്ഡപാണിയായിട്ട് വനത്തിൽ സഞ്ചരിക്കുകയാണ്. സീതാദേവിയെ പറ്റി കേട്ടിട്ട് കാമമോഹിതനായി തീർന്ന രാവണന്റെ പ്രേരണയാൽ ആദ്യം പൊന്മാനായിട്ട് വന്ന മാരീചനെ നിഗ്രഹിക്കുന്നുണ്ട്. ആരുമില്ലാത്ത സമയം നോക്കി വന്നിട്ട് ദേവിയെ രാവണൻ അപഹരിച്ചപ്പോഴ് ആത്മാരാമനായ ശ്രീരാമൻ ആ സ്ത്രീ സംഘികളുടെ ഗതി ഈ ലോകത്തിന് വ്യക്തമാക്കി കൊടുക്കാൻ ഒരു സക്തനെ പോലെ വിലപിച്ചു അല്ലേ. അതൊക്കെ ഒരു നാട്യം അല്ലെ. സുഗ്രീവനായിട്ട് സഖ്യം ചെയ്തു. ഹനുമാൻ വഴി ദേവിയുടെ സ്ഥിതി അന്വേഷിച്ചറിഞ്ഞു. വാനര സൈന്യത്തോടുകൂടി സമുദ്രതീരത്ത് ചെന്നു ചേർന്നു. അത് കഴിഞ്ഞ് സമുദ്രരാജൻ ഭയചകിതനായിട്ട് ഭഗവത് പാദങ്ങളെ വന്ദിച്ചിട്ട് മാർഗം കൊടുക്കുന്നുണ്ട്. വാനര സൈന്യങ്ങളാൽ കെട്ടപ്പെട്ട സേതുവിലൂടെ സമുദ്രം കടന്നു. ശ്രീരാമൻ ലങ്കയെ പ്രാപിച്ചു. അനേകായിരം രാക്ഷസന്മാരെ നിഗ്രഹിച്ചു. അതിഘോരമായിട്ടുള്ള യുദ്ധം. അങ്ങനെ രാവണാദികളെ സംഹരിച്ചു. വിഭീഷണനെ കൊണ്ട് സംസ്കാരാദികൾ യഥാവിധി ചെയ്യിച്ചു. തന്റെ വിരഹത്താൽ അതിപീഡിതയായി വർത്തിക്കുന്ന ആ സീതയെ ദർശിച്ച് ആനന്ദമഗ്നനായി. തന്റെ വിരഹത്തിൽ വൽക്കലധാരിയായി ദിവസങ്ങൾ എണ്ണി എണ്ണി കഴിക്കുന്ന ഭരതനെ പറ്റി സ്മരിച്ച് കൃപാപരവശനായി. ഭഗവാന്റെ എഴുന്നള്ളത്തുണ്ട് എന്നറിഞ്ഞ ആനന്ദപരവശനായിട്ടുള്ള ഭരതൻ രോമാഞ്ചിത കളേബരനായിട്ട് ആ പാദുകങ്ങളെ ഭക്തിപൂർവ്വം ശിരസിൽ വെച്ചിട്ട് എതിരേൽക്കാണ്. ആനന്ദ ബാഷ്പം ഒഴുക്കിക്കൊണ്ട് ആ മഹാഭാഗവതൻ ശ്രീപാദങ്ങളിൽ ദണ്ഡം പോലെ നമസ്കരിക്കുക. കരുണാർണവനായിട്ടുള്ള ആ ശ്രീരാമചന്ദ്രൻ തൃക്കൈകൾ കൊണ്ട് വാരിയെടുത്ത് ആനന്ദ ബാഷ്പം ഒഴുക്കിക്കൊണ്ട് ഗാഠഗാഠം ആ സഹോദരനെ ആലിംഗനം ചെയ്യുന്നു. ഭഗവത് ദർശനത്തിൽ അയോധ്യാവാസികളുടെ ആനന്ദത്തിനതിരില്ല. ഭഗവാൻ സീതാലക്ഷ്മണന്മാരോടുകൂടി മാതാക്കന്മാരെയും ഗുരുജനങ്ങളെയും ഒക്കെ ചെന്ന് വന്ദിച്ചു. വസിഷ്ഠ മഹർഷി സീതാസമേതനായിട്ടുള്ള ഭഗവാനെ പുണ്യതീർത്ഥജലം കൊണ്ട് അഭിഷേകം ചെയ്തു. പ്രജകളെ അവിടുന്ന് പിന്നീട് രാജാഭിഷേകത്തിന് ശേഷം പുത്രനിർവിശേഷം പാലിച്ചു പ്രജകളെ. ഭൂമി അപ്പോള് കാമദുഃഖയായി അല്ലെ. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടായി. ധർമ്മത്തിൽ നിന്ന് അണുപോലും ആരും വ്യതിചലിച്ചില്ല. ആദിവ്യാധികളോ ജരാക്ലേശങ്ങളോ ഒന്നും ആർക്കും ഉണ്ടായില്ല. ലോകസംഗ്രഹാർത്ഥം അവിടുന്ന് ധർമ്മങ്ങൾ അനുഷ്ഠിച്ചു. പതിവ്രത രത്നമായ ദേവി പ്രേമം കൊണ്ടും അനുവൃത്തി കൊണ്ടും ശീലം കൊണ്ടും ഭഗവാന്റെ മനസ്സിനെ ഹരിച്ചു. അങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്നു അല്ലെ. അങ്ങനെ ശ്രീരാമചന്ദ്ര പ്രഭു ലോകസംഗ്രഹാർത്ഥം പല യജ്ഞങ്ങൾ ചെയ്തു. സർവസ്വവും ബ്രഹ്മജ്ഞന്മാർക്ക് ദാനം ചെയ്തു. ബ്രഹ്മജ്ഞന്മാരായ ഋഷീശ്വരന്മാരോ ഭഗവാന്റെ വാത്സല്യ അതിശയം കണ്ട് ആനന്ദപരവശരായി. രാജ്യമെല്ലാം ഭഗവാനിൽ തന്നെ തിരികെ സമർപ്പിച്ചു. എന്താണ് ഞങ്ങൾക്ക് ദാനം ചെയ്യാത്തത്? സദാ ഹൃദയത്തിൽ പ്രകാശിച്ച് അജ്ഞാനത്തിനെയൊക്കെ നീക്കിയിട്ട് ജ്ഞാന ദീപം പ്രദാനം ചെയ്യുന്നില്ലേ? അതിയായാൽ ധർമാസക്തിയും ദോഷമാണ് എന്ന് കാണിക്കാൻ രാജധർമ്മത്തിലുള്ള ശക്തിയില് പതിവ്രതാരത്നമായിട്ടുള്ള ദേവിയെ പോലും പൂർണ്ണ ഗർഭിണിയായിരിക്കുമ്പോൾ ഈ ജനാപവാദം ഭയന്ന് അവിടുന്ന് ഉപേക്ഷിച്ചില്ലേ? വാൽമീകി മഹർഷി ദേവിയെ ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു. അവിടെ വെച്ച് ദേവി കുശലവന്മാരെ പ്രസവിച്ചു. അവർക്ക് വേണ്ട സംസ്കാരങ്ങള് മഹർഷി തന്നെയാണ് ആനന്ദത്തോടെ നിർവഹിക്കുന്നത്. പുത്രന്മാരെ മഹർഷിയിൽ ഏൽപ്പിച്ച് ദേവി ഭഗവത് പാദപത്മങ്ങളെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ ധർത്തിയിൽ എന്നെ പ്രാപിച്ചു. ഭഗവാൻ ഇതറിഞ്ഞ് ദേവിയെയും ദേവിയുടെ അനുഭവ ഗുണങ്ങളെയും ചിന്തിച്ച് വിഷാദഗ്രസ്തനായി. അങ്ങനെ ദിവസങ്ങൾ നയിച്ചു. വിഷയസംഘം ഈശ്വരന് പോലും ഇപ്രകാരമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ സാധാരണക്കാരുടെ കഥ പറയാനുണ്ടോ? ഇത് ലോകത്തിന് കാണിച്ചു കൊടുക്കാനാണ് ഇതെല്ലാം അനുകരിച്ച് കാണിച്ചു തന്നത്. അനന്തരം ബ്രഹ്മചര്യനിഷ്ഠനായിട്ട് വളരെ സംവത്സരങ്ങൾ കഴിച്ചു കൂട്ടിയതിനു ശേഷം കല്ലും മുള്ളും നിറഞ്ഞ ദണ്ഡകാരണ്യത്തിൽ നടന്ന് ക്ലേശിച്ച തന്റെ ആ പാദങ്ങള് ഭക്തന്മാരുടെ അതിമൃദുവായ ഹൃദയ കമലങ്ങളിൽ വിന്യസിപ്പിച്ചു. അങ്ങനെ അവിടുന്ന്
സ്വസ്വരൂപം പ്രാപിച്ചു അല്ലെ പ്രഭാസ തീർത്ഥത്തില്. ഭഗവാന്റെ ലീലകളായിട്ടുള്ള ആ സേതുബന്ധനം, രാവണാദി സംഹാരം മുതലായവയെ പറ്റിയൊക്കെ കവികള് ആശ്ചര്യപൂർവം പാടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അനന്ത ബ്രഹ്മാണ്ട അധിനായകനായിട്ടുള്ള ആ ചിദാനന്ദമൂർത്തിയുടെ ലീല മാത്രാണ് അല്ലെ, വെറും ലീലയാണ് അതെല്ലാം. ഇതിൽ ആശ്ചര്യപ്പെടാനൊന്നുമില്ല. അവിടുത്തെ ഒരിക്കലെങ്കിലും ദർശിക്കാനോ സ്പർശിക്കാനോ അനുഗമിക്കാനോ ഭാഗ്യം സിദ്ധിച്ച ആ കോസല രാജ്യവാസികളെല്ലാം നിത്യാനന്ദം പ്രാപിച്ചു. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്ര പ്രഭു കി ജയ്. ഹരേ. ഇനി നമ്മള് ഇന്നലെ 9-ാം അധ്യായത്തിലെ പകുതിയോളം നമ്മൾ കണ്ടതാണ്. ഇനി നമ്മള് 19 അധ്യായം നമ്മൾ കണ്ടു. അർജുനനോട് ഈ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എല്ലാം എന്നിലാണ് എന്ന് പറഞ്ഞു. അപ്പൊ സർവത്ര ഭഗവാനെ ദർശിച്ച് ആനന്ദിച്ച് ജ്ഞാനികൾ ജീവിക്കുന്നു. സുഖകാംക്ഷികള് എന്തു ചെയ്യുന്നു എന്ന് നോക്കാം. 20-ാമത്തെ ശ്ലോകത്തിലാണ് 20. ത്രൈവിദ്യാമാം സോമപാപൂതപാപാ യജ്ഞൈരിഷ്ട്വാ സ്വർഗതിം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാൻ ദിവിദേവ ഭോഗാൻ. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കുന്നു. നിർഭാഗ്യവശാൽ വേദപഠനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്താണെന്നറിയാത്ത ധാരാളം പണ്ഡിതർ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് കൃഷ്ണൻ ത്രിവേദികളുടെ അന്തിമ ലക്ഷ്യം താനാണ് എന്നിവിടെ പ്രഖ്യാപിക്കുന്നത്. പണ്ഡിതന്മാരാണെന്ന് പറഞ്ഞാലും വേദപഠനത്തിന്റെ ലക്ഷ്യം ഒന്നും അറിയില്ല അവർക്ക്. അന്തിമ ലക്ഷ്യം താനാണെന്ന് ഇവിടെ ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. ഔദ്യോഗികമായി മാത്രം വേദാധ്യയനം ചെയ്യുന്നവർ നിർഭാഗ്യവശാൽ ഇന്ദ്രനും ചന്ദ്രനും പോലുള്ള വിവിധ ദേവതകൾക്കായി യജ്ഞാഹുതി ചെയ്യുന്നതിലാണ് കൂടുതൽ താല്പര്യം കാണിക്കുന്നത് അല്ലെ, അന്യദേവതകൾക്കായിട്ട് യജ്ഞാഹുതി ചെയ്യുന്നത്. നമ്മൾ എന്താ ചെയ്യണ്ടേ? ഓരോ നിമിഷവും ഭഗവാനെ അനുഭവിക്കാൻ സാധിക്കണം. അങ്ങനെ ഇവിടം സ്വർഗമാക്കാൻ നമുക്ക് സാധിക്കണം. മരിച്ച് സ്വർഗം കിട്ടുന്നതിലും നല്ലത് അതാണ്. ഇവിടെ തന്നെ നമുക്ക് സ്വർഗീയമായിട്ടുള്ള പരമാനന്ദം അതനുഭവിക്കണം. ഭഗവാനെ അനുഭവിച്ചറിയാൻ സാധിക്കണം നമുക്ക്. അതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. സ്വർഗം എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലെ. സ്വർഗത്തിലെത്തിയാൽ വലിയ സുഖാണ്. അപ്പൊ സ്വർഗത്തിലെത്തിയാൽ എന്നും അവിടെ സുഖിച്ചു കഴിയാൻ സാധിക്കുമോ? നമുക്ക് നോക്കാം. 21-ാമത്തെ ശ്ലോകം. തേതം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്നാഗതാഗതം കാമാലഭന്തേ. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ അന്വേഷികൾക്ക് ജന്മ മൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. സ്വർഗത്തിൽ പോവാം. അവിടെ പെർമനന്റ് അല്ല, അവിടെയും ടെമ്പററി തന്നെയാണ് അല്ലെ. പുണ്യം ആ അക്കൗണ്ടിൽ എത്ര ഉണ്ടോ അല്ലെ. 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ പോകുമ്പോ കയ്യിൽ പൈസ നല്ലോണം വേണം അല്ലെ. പൈസ കഴിഞ്ഞാലോ പിന്നെ അവരവിടെ നിർത്തില്ല. അതേപോലെയാണ് സ്വർഗത്തില്. ശാശ്വതമായിട്ടുള്ള ഒരു പ്രാപ്യസ്ഥാനം അല്ല സ്വർഗം എന്നുള്ളത്. കുറെ പുണ്യങ്ങൾ ചെയ്തവർക്ക് സ്വർഗത്തിൽ കുറച്ച് സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കും. പക്ഷേ വീണ്ടും നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. ഈ വേദങ്ങളിൽ പറയുന്ന കർമ്മകാണ്ഡങ്ങളില് ഫലസിദ്ധിയുള്ള പല യജ്ഞങ്ങളും എല്ലാം ചെയ്ത് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്വർഗപ്രാപ്തിയൊക്കെ ഉണ്ടായേക്കാം അല്ലെ. പക്ഷെ അതൊക്കെ ടെമ്പററി ആണ്, താൽക്കാലികമാണ് എന്ന്. ഭഗവാനെ ആഗ്രഹിക്കുക. ഭഗവാനാണ് ലക്ഷ്യം. അങ്ങനെ ഭഗവാനെ ആശ്രയിച്ചാലാണ് നമുക്ക് ശാശ്വത ആനന്ദം ലഭിക്കാൻ പോണത്. സുഖം ആഗ്രഹിക്കുന്നവർക്ക്
ഈ ചാർജ് തീരുന്ന പോലെയാണ്. പുണ്യം തീർന്നാല് വീണ്ടും ഭൂമിയിലേക്ക് വരണം. നിർവൃതി ഒന്നും ഒരിക്കലും അവർക്ക് അനുഭവിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. എന്തു വേണം? സച്ചിദാനന്ദമായിട്ടുള്ള ആ ശാശ്വത ജീവിതം അനുഭവിക്കണം. പിന്നീട് ഒരിക്കലും ക്ലേശപൂരിതമായ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരരുത്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടത്? ആധ്യാത്മിക ലോകം തേടണം. അതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. നമുക്ക് ഇവിടെ തന്നെ ഒന്നിനും ബുദ്ധിമുട്ടില്ലാതെ ക്ഷേമത്തോടെ കഴിയാൻ സാധിക്കും എന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് ഉറപ്പ് തരുന്നുണ്ട്. അതിന് നമ്മൾ എന്താ ചെയ്യണ്ടേ? 22-ാമത്തെ ശ്ലോകം പറയുന്നു. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും. അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. ഇവിടെ തന്നെ ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാല്ലേ സ്വർഗം ആഗ്രഹിക്കണത്? ഇവിടെ തന്നെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ, അനന്യ ഭക്തിയോടെ ആരാണോ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നത് അവർക്ക് വേണ്ടതൊക്കെയും ഭഗവാൻ നൽകും. അവർക്ക് ഉള്ളതെല്ലാം നിലനിർത്തുകയും ചെയ്യും എന്ന് ഭഗവാൻ ഇവിടെ ഡിക്ലെയർ ചെയ്യാണ്. പിന്നെ നമ്മൾ എന്തിനാ സ്വർഗമൊക്കെ ആഗ്രഹിച്ചിട്ട് പോകുന്നത് അല്ലേ? ഹരേ കൃഷ്ണ. അങ്ങനെ അപ്പോ യമുനാചാര്യൻ ഈ ശ്ലോകം വിവർത്തനം ചെയ്തത് നമുക്കറിയാലേ. അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും എന്നുള്ളത്. ഭഗവാൻ അങ്ങനെ ഓരോരുത്തർക്കും വേണ്ടി ഇങ്ങനെ ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞത് വെട്ടിക്കളഞ്ഞു അല്ലേ? പക്ഷെ ഭഗവാൻ ന്റെ ലീല അവിടെ നടന്നു അല്ലെ? 2 കുട്ടികള് ആ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാം കൊണ്ടേ കൊടുക്കുകയാണ്. അപ്പൊ ഭഗവാനെ സംശയിച്ചു. എന്നാൽ ഭഗവാനോ ഓരോരുത്തരെയും പേഴ്സണൽ കെയർ ആണ് ചെയ്യണത് എന്ന്. ഇത് യോഗക്ഷേമം എന്നുള്ളത്. ഏകാന്ത ഭക്തന്മാര്, അനന്യ ഭക്തന്മാരുടെ ക്ഷേമം ഭഗവാൻ നോക്കും എന്നാണ്. ഭൗതിക സുഖഭോഗങ്ങൾക്കായിട്ട് ആശ്രയിക്കേണ്ട ഒരു ഇടനിലക്കാരനൊന്നുമല്ല ഭഗവാൻ. ഈശ്വര വിശ്വാസി അല്ലെങ്കിൽ നിരീശ്വരവാദി രണ്ടുപേരും ശാശ്വത സുഖങ്ങൾ നേടുന്നില്ല. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ സുഖം ലഭിക്കാൻ എന്തുകൊണ്ടേ ഒരേ ഒരു കാര്യം ചെയ്താലേ സാധിക്കൂ. ഏതാണത്? അനന്യ ഭക്തി. ഭഗവാൻ തന്നെയാണ് എൻ്റെ ആശ്രയ സ്ഥാനം എന്ന് ഉറപ്പ് വേണം. അങ്ങനെ ഭഗവാനെ എപ്പോഴും അനന്യഭക്തിയോടെ വിശ്വാസപൂർവം ഉപാസിക്കുക. അതാണ് വേണ്ടത്. അന്യദേവതകളെ ഫലകാംക്ഷയോടെ ഭജിക്കുമ്പോൾ പൂർണ്ണ ഫലം ഉണ്ടാവില്ല. അതാണ് 23-ാമത്തെ ശ്ലോകം പറയുന്നത്. യേപ്യന്യദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാന്യുത തേ ബിമാമേവ കൗന്ദേയ യജന്ത്യവിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത് കുന്തിപുത്ര. എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല, അവിധിപൂർവകം എന്നാണ് പറയണത്. യജന്തി അവിധിപൂർവകം എന്നാണ്. വിധിപ്രകാരം അല്ല അവരത്. ഭഗവാന്റെ അധികാരത്തിന്റെ കീഴിലുള്ള വിവിധ ഉദ്യോഗസ്ഥന്മാരാണ് ദേവന്മാരൊക്കെ. ഭരണകൂടത്തിന്റെ നിയമങ്ങള് ആണ് ഒരാൾ അനുസരിക്കേണ്ടത്. ഉദ്യോഗസ്ഥന്മാരുടെ നിബന്ധനകൾ അനുസരിക്കല്ല വേണ്ടത്. അപ്പൊ അതുകൊണ്ട് എല്ലാരും ഭഗവാനെയാണ് പൂജിക്കേണ്ടത്. അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തിയാല് വിവിധ ശ്രേണികളിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ സംതൃപ്തരായിക്കോളും. ഉദ്യോഗസ്ഥരും നിയന്ത്രകരും ഭരണകൂടത്തിന്റെ പ്രതിനിധികളായിട്ട് പ്രവർത്തിക്കണമെന്നേ ഉള്ളൂ. ഭരണാധികാരിയുടെ പ്രതിനിധികൾ മാത്രമായിട്ടുള്ള ഇവർക്ക് കൈക്കൂലി നൽകുക, അതാണ് ഇപ്പൊ നമ്മൾ ചെയ്യണേ അന്യദേവതകളെ ആരാധിക്കുന്നതിലൂടെ. ഇപ്പോ ഇതിനെയാണ് അവിധിപൂർവകം എന്ന് പറഞ്ഞിട്ടുള്ളത്. അനാവശ്യമായ ഈ ദേവാരാധന കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല എന്നാണ്. ഇനി നമ്മുടെ ഭാവനയ്ക്ക് അനുസരിച്ച് ഫലത്തിലും വ്യത്യാസം ഉണ്ടാവും എന്നാണ് 24-ാമത്തെ ശ്ലോകം പറയുന്നത്. അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവച നതു മാം അഭിജാനന്തി തത്വേനാദശ്യവന്തി തേ. സർവയജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും
ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എൻ്റെ ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. വൈദിക ഗ്രന്ഥങ്ങളിലൊക്കെ യജ്ഞങ്ങളെ പറ്റി പ്രസ്താവിച്ചിട്ടുണ്ട്. ഭഗവത് പ്രീതിയെ മുൻനിർത്തിക്കൊണ്ടുള്ളവയാണ് ആ സത്കർമ്മങ്ങളെല്ലാം എന്ന് ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. യജ്ഞം എന്ന് പറഞ്ഞാൽ വിഷ്ണു എന്ന് ഒരർത്ഥമുണ്ട്. യജ്ഞത്തിന്റെ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ സംതൃപ്തിക്കായിക്കൊണ്ട് മാത്രം കർമ്മം ചെയ്യുക എന്ന് ഭഗവത്ഗീത 3-ാം അധ്യായത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോ വർണ്ണാശ്രമ വ്യവസ്ഥ ഇതില് മാത്രം ഒതുങ്ങിയിട്ടല്ല, നമ്മൾ ഈ സർവയജ്ഞങ്ങൾക്ക് നാഥനും അവയെ സ്വീകരിക്കുന്നവനും എല്ലാം ഞാനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് പിന്നെ ആശ്രമ വ്യവസ്ഥകളോ ഒന്നും പാലിക്കേണ്ടതില്ല എന്നാണ്. എങ്കിലും ബുദ്ധിഹീനന്മാര് സത്യമറിയാതെ ക്ഷണികങ്ങളായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ദേവോപാസനയൊക്കെ പലപ്പോഴും ചെയ്യുന്നുണ്ട്. എന്നിട്ടോ ജീവിത ലക്ഷ്യത്തെ പ്രാപിക്കാതെ അവര് വീണ്ടും ഈ ഭൗതികതയിൽ തന്നെ പെട്ടുഴലാണ് അതിന്റെ ഫലം. അല്ലാതെ അവർക്ക് ശ്രേയോ മാർഗം അവർക്ക് ഉണ്ടാവണില്ല. തന്റെ ലക്ഷ്യസ്ഥാനമായ പരമാത്മാവെന്ന ചിന്തയിൽ ആരാധന ചെയ്യുക, അതാണ് വിധിപൂർവകമായിട്ടുള്ളത് എന്ന് 25-ാമത്തെ ശ്ലോകം പറയുന്നു. യാന്തി ദേവവ്രതാ ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രത ഭൂതാനി യാന്തി ഭൂദേജ്യാ യാന്തി മാദ്യാജിനോഭിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാവട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അതാത് ദേവന്മാരുടെ ലോകത്തിലേക്കാണ് പോവുക അവരെ പൂജിക്കുന്നവര് എന്നാണ്. അപ്പൊ ഭഗവാനെ പൂജിച്ചാൽ, കൃഷ്ണനെ പൂജിച്ചാൽ കൃഷ്ണലോകത്തിലേക്കും എത്തും. സകാമഭക്തി നിഷ്കാമഭക്തി രണ്ടിനും വ്യത്യാസമുണ്ട് അല്ലെ. നിഷ്കാമമായിട്ട് ഭഗവാനെ ലക്ഷ്യമാക്കി ചെയ്യുക, അതിനെന്തെങ്കിലും പണച്ചെലവുണ്ടോ? ഒന്നുമില്ല അല്ലെ. നാമം ജപിക്കാൻ ഒരു ചെലവും ഇല്ല നമുക്ക് അല്ലെ. അപ്പോ അതാണ് 26-ാമത്തെ ധന്യമായിട്ടുള്ള ശ്ലോകം. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിയുപഹൃതമശ്നാമി പ്രയതാത്മന. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. അപ്പൊ സ്നേഹത്തോടും ഭക്തിയോടും കൂടി നിർമ്മല മനസ്സോടെ ഭഗവാന് സമർപ്പണം ചെയ്യുക, അത്രേ വേണ്ടൂ. ഭക്തി വളരെ സരളമാണ്, സോ സിമ്പിൾ അല്ലേ. ഭക്തി ചെയ്യാൻ ഒരു പണച്ചെലവും ഇല്ല. എന്ന് വെച്ച് നമ്മള് ഈ ഒരു ഇലയോ ഒരു വെള്ളമോ മാത്രം കൊടുക്കുക ഭഗവാന് എന്നർത്ഥമില്ല. നമുക്ക് എന്താ പറയാ, നമുക്ക് നല്ലതെന്ന് തോന്നണത് ഒക്കെ നമ്മൾ ഭഗവാനാണ് സമർപ്പിക്കേണ്ടത് അല്ലേ. നല്ലതായിട്ട് എന്ത് നമ്മുടെ കൈവശം വന്നു ചേരുന്നോ അത് ഭഗവാനാണ് സമർപ്പിക്കേണ്ടത് അല്ലേ. എല്ലാ ആഹാരം തൊട്ട് എല്ലാം, നല്ല ആഹാരങ്ങളും പഴങ്ങള് ഒക്കെ കിട്ടിക്കഴിഞ്ഞാല് ആദ്യം ഭഗവാന് അല്ലേ. അങ്ങനെ വേണം നമ്മുടെ ആ മനോഭാവം. നമ്മള് എന്താ പറയാ, ഭക്തിയിലുണ്ടല്ലോ ഒരു വഞ്ചനയും ചതിയും കളവും ഒന്നും നടത്തരുത്. ആത്മവഞ്ചന എന്ന് പറഞ്ഞാല് ഗുരുതര പാപമാണ്. ഭൗതികതയിൽ പിന്നെയും വഞ്ചന നമുക്ക് ചെയ്യാം, അതിന് ഇത്ര കുഴപ്പമില്ല. പക്ഷെ ആത്മവഞ്ചന എന്ന് പറഞ്ഞാല് അത് വളരെ തീക്ഷ്ണമാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ആദിമനായിട്ടുള്ള പ്രഭു. യജ്ഞങ്ങളുടെ എല്ലാം ഏക ലക്ഷ്യവും അദ്ദേഹം തന്നെയാണ്. അവയുടെ ഭോക്താവും മറ്റാരുമല്ല. ഈ വസ്തുത വെളിപ്പെടുത്തിയ ശേഷം താൻ ഇഷ്ടപ്പെടുന്ന യജ്ഞദ്രവ്യങ്ങളെ കുറിച്ച് ഭഗവാൻ പറയുകയാണ്. പരിശുദ്ധി നേടി ജീവിത ലക്ഷ്യം പ്രാപിക്കാനായിട്ട് അതീന്ദ്രിയ പ്രേമഭരിതമായ ഭഗവത് സേവനം ആഗ്രഹിക്കുന്നുവെന്നുണ്ടെങ്കിൽ തങ്ങളിൽ നിന്ന് കൃഷ്ണൻ ആവശ്യപ്പെടുന്നത് എന്താണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. കൃഷ്ണനിൽ പ്രേമമുള്ള ഒരാൾ അദ്ദേഹത്തിന് വേണ്ടുന്നത് എന്തും നൽകാൻ തയ്യാറാവും. അദ്ദേഹത്തിന് ആവശ്യമില്ലാത്തതോ ഇഷ്ടപ്പെടാത്തതോ ആയ ഒന്നും നൽകുകയുമില്ല അല്ലെ. മത്സ്യം, മാംസം, മുട്ട ഇതൊക്കെ ഭഗവാന് നിവേദിക്കില്ല അല്ലെ. അപ്പോ പരിശുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഭഗവാന് എല്ലാവരും കൊടുക്കേണ്ടത്. അത് ഭഗവാന് പ്രത്യേകം പാത്രങ്ങള് വെക്കണം, എന്നിട്ട് അതിൽ വേണം ഭഗവാന് നിവേദിക്കുക, ഭഗവാന്റെ മുമ്പിൽ നമസ്കരിക്കുക, ഈ വിനയോപഹാരം കൈക്കൊള്ളാൻ അദ്ദേഹത്തോട് അപേക്ഷിക്കുക. അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് ജീവിത പുരോഗതി ഉണ്ടാവും.
എന്നാണ്. ശരീരം വിശുദ്ധമാവും. ചിന്താവൈഭവത്തിലേക്ക് നയിക്കാൻ ഉതകുന്ന മട്ടില് നമ്മുടെ ആ മസ്തിഷ്ക സിരകളൊക്കെ സൂക്ഷ്മ തരങ്ങളാവും. സർവോപരി ഈ നിവേദ്യ അർപ്പണം പ്രേമഭാവത്തോടെ ആയിരിക്കണം. എന്നാലേ ഭഗവാൻ സ്വീകരിക്കുള്ളൂ. സർവ ഐശ്വര്യ നിദാനമായ കൃഷ്ണന് ഭഗവാന് നമ്മൾ കൊടുക്കണ ആഹാരത്തിന്റെ വല്ല ആവശ്യമുണ്ടോ? എങ്കിലും നമ്മളത് ഭക്തിപൂർവം സ്നേഹപൂർവം സമർപ്പിക്കുമ്പോ ഭഗവാൻ അത് സ്വീകരിക്കും എന്ന് മാത്രം. നിവേദ്യം ഉണ്ടാക്കുമ്പോഴും വിളമ്പുമ്പോഴും കൃഷ്ണൻ അത് അർപ്പിക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. അപ്പൊ എല്ലാം കൃഷ്ണപ്രേമത്തോടെ ആവണം ചെയ്യേണ്ടത്. എന്നാൽ മാത്രമാണ് അതിന് വിലയുള്ളൂ. മനോഭാവല്ലേ ഭഗവാൻ നോക്കുക. അപ്പൊ നമ്മളുടെ മനോഭാവം ആ ഭഗവാനോടുള്ള ആ അതീന്ദ്രിയ പ്രേമത്തിൽ ആയിരിക്കണം. അപ്പോഴും ഭഗവാൻ എന്ത് ചെറിയ വസ്തുവായാലും സ്വീകരിച്ചോളും. സർവം ഈശ്വരാർപ്പണമാക്കുന്ന ആ ഭക്തന്റെ രീതി പറയാണ് ഇവിടെ 27ാമത്തെ ശ്ലോകം. യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്ദേയ തത് കുരുഷ്വ മദർപ്പണം. നീ എന്തു ചെയ്യുന്നുവോ, എന്തു നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഭക്തിയോഗം അല്ലെങ്കിൽ കർമ്മയോഗം ചെയ്യുക, അല്ലെ, ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്ത് ചെയ്യുമ്പോഴും എന്നാണ്. ഇപ്പോ ഏത് സന്ദർഭത്തിലും കൃഷ്ണനെ മറന്നു പോകാത്ത വിധത്തിലായിരിക്കണം നമ്മുടെ ആ ജീവിതചര്യ ചിട്ടപ്പെടുത്തേണ്ടത്. അതാണ് ഓരോ വ്യക്തിയുടെയും കടമ. അപ്പൊ ആത്മാവും ശരീരവും ഒന്നിച്ച് നിലനിർത്തേണ്ടതിനായിട്ട് എല്ലാവർക്കും കർമ്മം ചെയ്തേ മതിയാവൂ. അപ്പോ തനിക്ക് വേണ്ടി ആവണം ആ കർമ്മം എന്ന് ഭഗവാൻ പറയാണ്, ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട്. അപ്പൊ കൃഷ്ണൻ നിവേദിച്ച ആഹാരം അത് സ്വീകരിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഏതൊരാളും ഈ ഇങ്ങനെയുള്ള അനുഷ്ഠാനങ്ങളൊക്കെ നിറവേറ്റേണ്ടതുണ്ട്. എല്ലാം ഭഗവത് അർപ്പണമായി ചെയ്യുന്നതിന്റെ ഫലം എന്താണ് എന്ന് 28ാമത്തെ ശ്ലോകം പറയുന്നു. ശുഭാശുഭ ഫലൈരേവം മോക്ഷ്യസേ കർമ്മബന്ധനൈ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജന്യങ്ങളായ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. എന്താണ്? മനസ്സുകൊണ്ട് സർവ്വ ഉപേക്ഷിക്കുക, എല്ലാം ഭഗവാനായിക്കൊണ്ട് ചെയ്യുക, അല്ലെ. കർമ്മബന്ധങ്ങളിൽ നിന്നും അതുമൂലം ഉണ്ടാവുന്ന ഗുണദോഷങ്ങളിൽ നിന്നും ഒക്കെ സ്വതന്ത്രനാവാൻ പറ്റും. പരിത്യാഗം എന്നുള്ള തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. അപ്പോ കൃഷ്ണാവബോധത്തോടെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ കൈക്കൊണ്ട് ഭഗവത് സേവന നിരതനാവുക. അനാസക്തസ്യ വിഷയാൻ യഥാർഹമുപയുഞ്ജത നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യമുച്യതേ എന്നാണ് രൂപഗോസ്വാമി പറഞ്ഞിട്ടുള്ളത്. ഈ ഭൗതിക പ്രപഞ്ചത്തില് ജീവിക്കുന്ന കാലത്തോളം നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. അത് നിർത്തിവെക്കാൻ പറ്റില്ല. കർമ്മഫലം അത്രയും കൃഷ്ണനെ അർപ്പിക്കുന്ന ആ ഒരു പ്രവൃത്തിയാണ് യുക്തവൈരാഗ്യം എന്ന് പറഞ്ഞാല്. സന്യാസത്തിൽ ഉറച്ചു നിന്ന് അനുഷ്ഠിക്കുന്ന ആ കർമ്മങ്ങള് മനോദർപ്പണത്തിൽ ഇഴുകിച്ചേർന്ന മാലിന്യങ്ങളെ ഒക്കെ നീക്കാൻ ഉതകുന്നതാണ്. കർത്താവ് ആത്മസാക്ഷാത്കാരത്തിന്റെ വഴിയിൽ പുരോഗമിച്ച് ക്രമേണ അങ്ങനെ പ്രവൃത്തി ചെയ്യുന്ന ആള് ആത്മസാക്ഷാത്കാരത്തില് പുരോഗമിക്കും. ക്രമേണ ഭഗവാന് പൂർണ്ണമായും സമർപ്പിതനാവും. അവസാനം ആ ഭക്തന് മുക്തിയും സിദ്ധിക്കും. അതാണ് നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്തവൈരാഗ്യം ഉച്യതേ. ഒരു ശുദ്ധ ഭക്തന്റെ പ്രവൃത്തികളും പരിപാടികളും ഒക്കെ അതിബുദ്ധിമാന്മാർക്ക് പോലും ഗ്രഹിക്കാൻ സാധിക്കില്ല എന്ന് വൈഷ്ണവ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടും ഏതെല്ലാം വിധത്തിൽ കൃഷ്ണനെ സേവിക്കാമെന്നും സദാ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവര് മുക്തനായി കഴിഞ്ഞു എന്നാണ്. ഭാവിയിൽ സ്വഗേഹത്തിലേക്ക്, അതായത് ഭഗവാന്റെ ധാമത്തിലേക്ക് അയാൾ തിരിച്ചെത്തുമെന്നും ഉറപ്പാണ്. കൃഷ്ണൻ എന്ന പോലെ അയാളും
ഭൗതിക വിമർശനങ്ങൾക്ക് അതീതനായി കഴിഞ്ഞു. അല്ലെ, പരിശുദ്ധ ഭക്തൻ അല്ലെ ഭഗവാന്റെ ആ ലെവലിലേക്ക് വന്നു. അയാളുടെ ഉള്ളിലെ ആ ദൈവികതയൊക്കെ പ്രബലമായി കഴിഞ്ഞു. ഭഗവാന്റെ പ്രതിനിധി തന്നെയാണ് അങ്ങനെയുള്ളൊരു മഹാത്മാവ്. ഭഗവാൻ ആരോടും പക്ഷപാതം ഇല്ല. ഭക്തർക്ക് ഭഗവാനെ ഫീൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ 29ാമത്തെ ശ്ലോകം. സമോഹം സർവഭൂതേഷു നമേദേഷ്യോസ്തി ന പ്രിയ യേ ഭജന്തി തുമാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല. എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എൻ്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അങ്ങനെ ഭഗവാനെ അനുഭവിക്കുക. പുണ്യമുള്ളവർക്കേ ഭക്തി ലഭിക്കുള്ളൂ അല്ലെ. എന്ത് നല്ലത് കൈവശം വന്നാലും അത് ഭഗവാന് സമർപ്പിക്കാനുള്ള മനസ്സ് ഉണ്ടാവണം. അങ്ങനെ ആണ് നമുക്ക് ഭഗവാന് ആരോടും അസൂയയില്ല, പക്ഷപാതം ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഭക്തരോടൊരു പ്രത്യേകതയുണ്ട് ഭഗവാന് അല്ലേ. ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട് ഭക്തരോട്. അപ്പോ കൃഷ്ണന് ഏവരിലും സമഭാവനയാണ് ഉള്ളത് എന്നുണ്ടെങ്കില്, പ്രത്യേക മമത ഇല്ലെങ്കില് ഈ അതീന്ദ്രിയ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരോട് എന്തിനാ സവിശേഷമായിട്ട് താല്പര്യമുള്ളത് എന്ന്. അപ്പൊ ഇത് പക്ഷപാതമല്ല, അത് സ്വാഭാവികമാണ് എന്നാണ്. അപ്പൊ എത്ര ഇവിടെ നമ്മുടെ ചുറ്റും കാണുമ്പോ എത്ര ഉദാരനും ധർമ്മിഷ്ഠനായാലും വ്യക്തികള് സ്വന്തം മക്കളിൽ കൂടുതൽ താല്പര്യം കാണിക്കുക തന്നെ ചെയ്യും. അതുപോലെ ഏതൊരു ജീവാത്മാവും ഏതൊരു ആകൃതിയിൽ ഇരുന്നാലും സ്വസന്താനം എന്നാണ് ഭഗവാന് തോന്നുന്നത്. അപ്പൊ അതില് ഭക്തിയുള്ളവരെ കുറച്ച് കൂടുതൽ സ്നേഹം ഉണ്ടായിരിക്കും ഭഗവാന്. ജനലും വാതിലും ഒക്കെ അങ്ങനെ നമ്മൾ തുറന്നിടുക. അപ്പൊ നമുക്ക് നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടും. എന്നാൽ എല്ലാം അടച്ചു വെക്കുകയാണെങ്കിലോ പ്രകാശം ലഭിക്കില്ല അല്ലെ. അപ്പൊ അതുപോലെയാണ് ഭഗവാനോട് അടുത്താല് മനസ്സിൽ പ്രകാശം ഉണ്ടാവും. ഈശ്വരനോട് അഭിമുഖമല്ലെങ്കിലോ ഇരുട്ടായിരിക്കും നമ്മുടെ ഉള്ളില് ഉണ്ടാവുക. ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു കൽപ്പവൃക്ഷാണ്. അതിൽ നിന്ന് ആരെന്ത് നേടാൻ ആഗ്രഹിച്ചാലും അത് ലഭിക്കും. സാധാരണയായി കേൾക്കുന്നതാണ് അല്ലെ ഉദാഹരണം. ഇപ്പൊ ഇവിടെ ഈ വിശദീകരണം പൂർണ്ണമാവുകയാണ്. ഭഗവാന് ഭക്തന്മാരോട് പക്ഷപാതം ഉണ്ട് അല്ലെ. ഇത് ഭഗവാന്റെ ഭക്തന്മാരോടുള്ള ഒരു സവിശേഷ കാരുണ്യത്തിന്റെ പ്രകടഭാവമാണ്, അല്ലാതെ പക്ഷപാതം അല്ല എന്നാണ് പറയണത്. കാരുണ്യാണ് അല്ലെ. ഭക്തരോട് മേഴ്സി ഉണ്ട് ഭഗവാന്. കർമ്മ നിയമാനുസൃതമാണ് എന്ന് പറയാൻ പറ്റില്ല. ഭഗവാനും ഭക്തന്മാരും സ്ഥിതി ചെയ്യുന്ന ആധ്യാത്മിക തലത്തിന് സ്വാഭാവികമായതാണ് ഇത്. ഒരു ഭൗതിക പ്രവർത്തനമല്ല ഭഗവത് സേവനം എന്ന് പറയണത്. സച്ചിദാനന്ദ പൂർണമായ ആധ്യാത്മിക ലോകത്തിലെ ഘടകമാണ് അത്. ഒരു ഭക്തന്റെ നില സാധാരണ ഭൗതികന്റെ നിലയല്ല. അതിൽ നിന്നൊക്കെ ഒരു ഉയർന്ന തലത്തില് ഒരു ഭക്തൻ എത്തിക്കഴിഞ്ഞു എന്നാണ്. ഹരി കൃഷ്ണ. ഈ ജീവിതത്തിൽ നന്മ ചെയ്യുന്നവർക്ക് മാത്രമല്ല എന്നെ ഭജിക്കാനാവുക. എന്നെ എപ്പോൾ ഭജിക്കുമോ അപ്പോൾ നന്മ ലഭിക്കും എന്നാണ് 30ാമത്തെ ശ്ലോകം പറയുന്നത്. ആബീജേത് സുദുരാചാരോ ഭജതേ മാം അനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. കുറെ നാള് ദുരാചാരനായിട്ട് സമൂഹത്തിന്റെ വെറുപ്പ് നേടിയവരും പുണ്യാത്മാക്കളുടെ ദർശനത്താല് ഭഗവത് ഭജനത്തിൽ ഏർപ്പെട്ടാല് ശുദ്ധഭക്തനേക്കാൾ കൂടുതൽ ഭക്തി ചെയ്യുന്നവരായി മാറിയേക്കാം. ലക്ഷ്യബോധം കൈവന്നവൻ ശരിയായ പാതയിൽ സഞ്ചരിക്കും അല്ലെ. മനസ്സാണ് എല്ലാത്തിനും പ്രധാനം. നമുക്കറിയാം രത്നാകരൻ അല്ലെ, കാട്ടാളൻ പിടിച്ചു പറിച്ചും അഹിംസയൊക്കെ ചെയ്തു നടന്നിരുന്നു. പിന്നീട് രാമായണം എഴുതുന്ന വാൽമീകിയായി അല്ലെ. അപ്പൊ എത്ര ദുരാചാരനായിട്ട് സമൂഹത്തിന്റെ വെറുപ്പ് നേടി നടന്നാലും ആ പുണ്യാത്മാക്കളുടെ ദർശനത്താല് കുറച്ച് മഹാത്മാക്കള് അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കുകയാണ് അല്ലെ. അങ്ങനെ ഭഗവത് ഭജനത്തിൽ ഏർപ്പെട്ട് ശുദ്ധ ഭക്തനേക്കാൾ കൂടുതൽ ഭക്തി ചെയ്യാൻ സാധിച്ചു അല്ലെ.
രത്നാകരൻ വാൽമീകിയായ കഥ നമുക്കറിയാം. ഒരു വ്യക്തി പതിതനായി പോയാലും ഉള്ളഴിഞ്ഞ് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം ഹൃദയസ്ഥനായിട്ടുള്ള ഭഗവാൻ അയാളെ വിശുദ്ധീകരിച്ച് മാപ്പ് കൊടുക്കും എന്ന് ശ്രീമദ് ഭാഗവതത്തിലും പറഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായി ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു യോഗിയെ പോലും ബാധിച്ചേക്കാവുന്ന വിധം കരുത്തുറ്റതാണ് ഈ ഭൗതികതയുടെ മാലിന്യം. എന്നാൽ സന്ദർഭവശാൽ സംഭവിക്കുന്ന അത്തരം ഒരു വീഴ്ചയെയും ഉടനെ തന്നെ പരിഹരിക്കാൻ കഴിവുണ്ട് കൃഷ്ണാവബോധത്തിന്. ഭക്തിയുത സേവന പ്രക്രിയക്ക് ഒരിക്കലും പരാജയം ഉണ്ടാവില്ല. ഇത് ശ്രീമദ് ഭാഗവതത്തില് പതിതനായി പോയിട്ട് പിന്നീട് ഭക്തി മാർഗത്തിൽ വന്ന കഥ ഏതാണ് പറയാൻ പറ്റുക നമുക്ക്? അജാമിളന്റെ കഥ പറയാമല്ലേ? അജാമിളൻ അങ്ങനെയായിരുന്നു. മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം എന്താണ്? ദുഷ്ടാത്മാവ് പോലും മനം മാറ്റം വന്നിട്ട് ഭക്തനായേക്കാം അല്ലേ? അത് ഇവിടെ 31ാമത്തെ ശ്ലോകം നോക്കാം. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. ആഹ്വാനം ചെയ്യൂ അർജുന എന്നാണ്. എന്റെ ഭക്തൻ നശിക്കില്ല. ഭക്തന്റെ വാക്കിനാണ് വില കൽപ്പിക്കുക ഭഗവാൻ അല്ലെ? കൃഷ്ണൻ തന്റെ വാക്ക് തെറ്റിക്കും, എന്നാൽ ഭക്തന്റെ വാക്ക് ഭഗവാൻ ഒരിക്കലും തെറ്റിക്കില്ല. ഭാരത യുദ്ധത്തിൽ നമുക്കറിയാം, ഭീഷ്മരോട് ഏറ്റുമുട്ടാൻ ചക്രം കൊണ്ട് ഓടുന്നുണ്ട്. ഭീഷ്മരുടെ വാക്ക് സത്യമാക്കാനാണ് അത്. യുദ്ധത്തിലെ ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഭീഷ്മ പിതാമഹൻ പറഞ്ഞു, കൃഷ്ണ നിന്നെ കൊണ്ട് ഞാൻ ആയുധം എടുപ്പിക്കും എന്ന് പറഞ്ഞു. ആ ഭീഷ്മ പിതാമഹന്റെ വാക്ക് സത്യമാവണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അല്ലെ ചക്രമെടുത്ത് ഓടുന്നത്. അല്ലാതെ ഭഗവാന്റെ വാക്ക് ഭഗവാൻ ചിലപ്പോൾ മാറ്റി വെച്ചേക്കും, പ്രതിജ്ഞയൊക്കെ മാറ്റിവെക്കും. പക്ഷെ ഭക്തൻ പറഞ്ഞാല് അതിനൊരു വിട്ടുവീഴ്ചയില്ല. അതാണ് ഇപ്പൊ ഇവിടെ പറയുന്നത്. അതല്ലെങ്കിൽ ഭഗവാന് പറഞ്ഞാൽ മതിയല്ലേ എന്റെ ഭക്തന് നാശമില്ലാന്ന്. പക്ഷെ അതല്ല, ആഹ്വാനം ചെയ്യൂ അർജുന, എന്റെ ഭക്തൻ നശിക്കില്ല. നീ എല്ലാ കവലയിലും ചെന്ന് വിളിച്ചു പറഞ്ഞോളൂ അർജുന, എന്റെ ഭക്തന് ഒരിക്കലും നാശം ഉണ്ടാവില്ല എന്ന്. അങ്ങനെ അർജുനൻ പറഞ്ഞു കഴിഞ്ഞാ പിന്നെ ആ വാക്ക് ഭഗവാൻ തെറ്റിക്കില്ല. ഭഗവാന്റെ ഭക്തന് ഒരിക്കലും നാശം ഉണ്ടാവില്ല. 7ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ദുഷ്കർമ്മങ്ങളിൽ ഏർപ്പെട്ട ഒരാൾക്ക് ഭക്തനാവാൻ കഴിയില്ല എന്ന്. ഭക്തി ഇല്ലാത്തവരില് നല്ല ഗുണങ്ങളൊന്നും കാണില്ല. അപ്പോൾ ഹീനകൃത്യങ്ങൾ കരുതി കൂട്ടിയോ ഒക്കെ ചെയ്യുന്ന ഒരാള് എങ്ങനെയാണ് ശുദ്ധ ഭക്തനാവുക എന്നൊക്കെ ന്യായം ആയിട്ട് ചോദിക്കും അല്ലെ? ഇപ്പൊ ദുഷ്കർമ്മികള് ഭഗവത് സേവനത്തിൽ മുതിരില്ല. അഥവാ ഒരു അവസരത്തിൽ ദുഷ്കർമ്മം ചെയ്താൽ പോലും ഈ ഭഗവത് സേവനത്തിന് ഒരുക്കമാണെങ്കിൽ അയാൾക്ക് ഭക്തിയിലേക്ക് ഉയരാം എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥ ഭക്തനോ തെറ്റ് ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല, ആരെയും വേദനിപ്പിക്കില്ല. ബാഹ്യമായ ആചാരങ്ങള് അതല്ല ഭക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം അല്ലെ? യഥാർത്ഥ ഭക്തനെ നാശത്തിൽ നിന്ന് ഭഗവാൻ സംരക്ഷിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഹീനകൃത്യങ്ങൾ കരുതി കൂട്ടിയോ അല്ലാതെയോ ചെയ്യുന്ന ഒരാളെങ്ങനെ ഒരു ശുദ്ധ ഭക്തനാവും? ഭക്തൻ ഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കുമ്പോൾ അതിലെ പാപമാലിന്യങ്ങളൊക്കെ സ്വാഭാവികമായി തേഞ്ഞു മാഞ്ഞു പോവും. നിരന്തരമായ ഭഗവത് ധ്യാനം ആ ഭക്തനെ ശുദ്ധനാക്കും. നിരന്തരമായ ഭഗവത് സ്മരണ കൊണ്ട് ഭക്തന്റെ ഹൃദയത്തിൽ ശുദ്ധീകരണ പ്രക്രിയ നടന്നുപോരും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം നിലയ്ക്കാതെ തുടർന്ന് ചെയ്താൽ മാത്രം മതിയാവും. യാദൃച്ഛികങ്ങളായ വീഴ്ചകളിൽ നിന്ന് അത് ഭക്തനെ രക്ഷിക്കും. അപ്പൊ നമ്മുടെ ഇപ്പൊ ക്ലാസ്സില് ഇത്രയൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? ലെവൽ 1, 2 പകുതിയായി. അപ്പോ നിങ്ങളൊക്കെ നാമം ജപിക്കണ്ടെന്ന് വിചാരിക്കണു. 4
4 മാലയെങ്കിലും മിനിമം നിങ്ങൾ ജപിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലെവൽ 3ലേക്ക് ചേരാൻ പോകുമ്പോൾ നമ്മൾ 8 മാലയൊക്കെ ജപിച്ചിട്ടുണ്ടാവും. ഡെയിലി ജപിക്കണവരാവണം. വ്യക്തിയുടെ കർമ്മങ്ങളാണ് ഒരാളെ ബ്രാഹ്മണനോ ക്ഷത്രിയനോ ആക്കുക. വൈശ്യനോ ശൂദ്രനോ സ്ത്രീകളോ ആയാലും അല്ലെ, പാപം ചെയ്തത് കൊണ്ടാണ് ഹീനമായിട്ടുള്ള കുലത്തിലൊക്കെ ജനിക്കണത്. ആ ജന്മത്തിലും എന്നെ ഭജിച്ചാൽ പരമപദത്തിലെത്തും എന്നാണ് ഇവിടെ 32ാമത്തെ ശ്ലോകം പറയുന്നത്. മാം ഹി പാർത്ഥവ്യപാശ്രിത്യ യേഭി സ്യുപാപയോനയ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേഭി യാന്തി പരാം ഗതിം. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആയാലും ശരി പരമപദം പ്രാപിക്കും. ഭഗവത് സേവനത്തെ സംബന്ധിച്ച് സാമൂഹ്യമായ ഉച്ചനീച സ്ഥിതി ബാധകമല്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ജീവിതത്തിന്റെ ഭൗതിക തലത്തിൽ ചിലപ്പോൾ അങ്ങനത്തെ വിഭാഗീയതയൊക്കെ ധാരണയുണ്ടാവും. എന്നാൽ ആധ്യാത്മികമായിട്ടുള്ള ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ട ഭക്തന് അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നും ഇല്ല. എല്ലാവരും പരമപദ പ്രാപ്തിക്ക് അർഹരാണ്. മറ്റൊന്നിനും സ്ത്രീകളെ ശ്രേഷ്ഠതയിൽ എത്തിക്കാൻ സാധിക്കില്ല. ഭക്തി ഒന്നുകൊണ്ട് മാത്രം ശ്രേഷ്ഠത ലഭിക്കും. ഇപ്പൊ സ്ത്രീകളെ പോലെ ദുഃഖ ദുരിതങ്ങൾ കൂടുതൽ പുരുഷന്മാർക്ക് ഉണ്ടാവണില്ല അല്ലെ. കുടുംബത്തിലോ സമൂഹത്തിലോ എല്ലാം പലതും സഹിക്കണം സ്ത്രീകള്. എന്നാൽ ഭഗവാനെ ഭജിച്ച് ഗോപികള് അല്ലെ, ഗോപികമാര് മഹാത്മാക്കളായി. രാമായണത്തിലെ ശബരി അല്ലെ, കുലമഹിമയില്ല, കാട്ടാള സ്ത്രീയായിരുന്നു, ഭക്തി കൊണ്ട് ശ്രേഷ്ഠയായി. അങ്ങനെ സ്ത്രീകൾക്ക് ഭക്തി കൊണ്ട് മാത്രം ശ്രേയസിലെത്താം, ശ്രേഷ്ഠത ലഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. പാപം ചെയ്ത ശൂദ്രർക്കും സ്ത്രീകൾക്കും പോലും എന്നെ ലഭിക്കുമെങ്കിൽ പിന്നെ ബ്രാഹ്മണരുടെ കാര്യം പറയാനുണ്ടോ? 33ാമത്തെ ശ്ലോകം. കിം പുനർബ്രഹ്മണ പുണ്യ ഭക്ത രാജർഷയസ്തഥാ അനിത്യമസുഖം ലോകമിമം പ്രാപ്യ ഭജസ്വ മാം. അപ്പോൾ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അനിത്യവും ദുഃഖപൂർണവുമായ ഈ ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമഭക്തി സേവന നിരതരാവുന്നു. ഭൗതിക ലോകത്തിൽ മനുഷ്യര് പല വർഗങ്ങളിൽപ്പെട്ടവരാണ്. ആർക്കും ഇതൊരു സുഖമുള്ള സ്ഥലമായിട്ട് അനുഭവപ്പെടുന്നില്ല ഈ ഭൗതിക ലോകം. അപ്പോ അനിത്യം അസുഖം ലോകം ആണ്, നശ്വരമാണ്, ദുഃഖപൂർണമാണ് ഈ പ്രപഞ്ചം. ബുദ്ധിയുള്ള ഒരാൾക്കും ഇഷ്ടവസതിയല്ല ഈ ലോകം. ഇത് നശ്വരമാണ്, ദുഃഖപൂർണമാണ് എന്ന് ഭഗവാൻ തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. രാജർഷിമാരുടെ കുലത്തിലാണ് അർജുനൻ ജനിച്ചത്. അദ്ദേഹത്തോടും ഭഗവാൻ പറയണത് എന്താ? ഭക്തിപൂർവം എന്നെ സേവിക്കുക, വേഗം സ്വധാമത്തിലേക്ക് എന്നിലേക്ക് തിരിച്ചു പോരൂ. ദുഃഖപൂരിതവും നശ്വരവുമായ ഈ ലോകത്തിൽ ആരും ജീവിക്കേണ്ടതില്ല. ഏവരും ശാശ്വതമായ ആനന്ദ അനുഭൂതിക്ക് വേണ്ടി ഭഗവാന്റെ തിരുമാറിനോട് മമത പുലർത്തുക. ഏതു വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്കും പ്രശ്നപരിഹാരത്തിനുതകുന്ന പ്രക്രിയ ഒരേ ഒന്ന് മാത്രാണ്. അതാണ് ഭഗവത് സേവനം. കൃഷ്ണാവബോധം ഉൾക്കൊണ്ട് ഓരോരുത്തരും സ്വജീവിതത്തെ പരിപൂർണതയിൽ എത്തിക്കണം എന്നാണ് ഭഗവാൻ തന്നെ പറഞ്ഞു തരാണ്. ഇനി ഏറ്റവും ശ്രേഷ്ഠമായ ഉജ്ജ്വലമായ ധന്യമായ ശ്ലോകം എന്താണ്? അനന്യഭക്തി എങ്ങനെ ചെയ്യണം എന്ന് പറയാണ്. 34ാമത്തെ ശ്ലോകം. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ മാത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. എപ്പോഴും എന്നെ തന്നെ ഭജിക്കുക, അനുസന്ധാനം ചെയ്യുക, ഭഗവത് പ്രേമം ആസ്വദിക്കുക, യഥാർത്ഥ ഭക്തനായി ഭവിക്കൂ. കാണുന്നവരെ എല്ലാം ഭഗവാനായി കണ്ട് നമസ്കരിക്കാനുള്ള മാനസിക തലത്തിലേക്ക് ഉയരുക. അല്ലെ, തന്നെ തന്നെ ആ നിലയിലേക്ക് മാറ്റിയെടുക്കുന്ന ഭക്തൻ എന്നിലേക്ക് തന്നെ എത്തിച്ചേരും എന്നാണ്. ചെയ്യുന്നതെല്ലാം ഭഗവാന് സമർപ്പിക്കുക. ഈ ലോകത്തെ ഭഗവാൻ എങ്ങനെ നടത്തുന്നു എന്ന് ഓർത്തുകൊണ്ട് അല്ലെ നമസ്കരിക്കുക. അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ആരെയും വേദനിപ്പിക്കരുത്. മനസ്സുകൊണ്ട് വണങ്ങാൻ കഴിയണം ഓരോരുത്തരെയും. പല ചിന്തകളൊക്കെ വെടിഞ്ഞ് കർമ്മം ചെയ്യുമ്പോൾ കർമ്മയോഗം അല്ലെ, രാജയോഗമാണത്.
അങ്ങനെ പുണ്യാത്മാക്കൾക്ക് ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ഈ ലോകം സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ, എന്റെ കൂടെയും ആ ഭഗവാൻ ഉണ്ട്. ദുഃഖിക്കാനൊന്നും എനിക്ക് സമയമില്ല. മനസ്സിൽ ഭഗവാനെ ഗുരുവായിട്ട് സങ്കല്പിച്ച് സാധന തുടരുക. സാധനയുടെ ഉയർന്ന തലത്തിൽ എത്തിയാലാണ് നമുക്ക് ഭഗവാൻ അനുഭൂതി ഉണ്ടാവണത്, ഭഗവാനെ അനുഭവിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നത്. സർവസേവനങ്ങളും ഭക്തിപൂർവം ഭഗവാൻ കൃഷ്ണൻ അർപ്പിക്കേണ്ടതാണ് എന്ന് ഈ ഈ ശ്ലോകം പറയുന്നു. അല്ലെ, മലിനമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടിൽ നിന്ന് മുക്തനാവാൻ കൃഷ്ണാവബോധം അല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ പ്രേമഭക്തി പുരസ്സരമാവണം കൃഷ്ണനെ നമ്മൾ സ്മരിക്കേണ്ടത്. അതാണ് ഭക്തി. കൃഷ്ണനെ കുറിച്ചുള്ള അറിവ് നിരന്തരം വളർത്തിയെടുക്കണം നമ്മള്. ഈ ഭക്തി എന്ന് പറഞ്ഞാല് അതിനൊരു നൈരന്തര്യം വേണം. അത് ഇടയ്ക്കിടയ്ക്ക് മാത്രല്ല, നിരന്തരം ഭക്തി ചെയ്യണം. ഞാനെന്ന വ്യക്തി ഇല്ലാണ്ടാവണം, പൂർണ്ണ ശരണാഗതി ചെയ്യണം. അപ്പോഴാണ് ഞാൻ ഭഗവാന്റെ ഒരു അംശം എന്നുള്ള ആ തോന്നൽ വരും. അനന്യ ഭക്തിയോടെ ഭജിച്ചാൽ ഈ ജീവിതം സുന്ദരമാവും എന്നതിന് ഒരു സംശയവും വേണ്ട. അനന്യഭക്തിയോടെ എന്ത് കർമ്മവും ഭഗവാന് സമർപ്പണമായിട്ട് ചെയ്യണം. ഫലകാമന കൂടാതെ എല്ലാം ചെയ്യുക. എല്ലാത്തിലും സമഭാവന ഉണ്ടാവുക, എല്ലാവരോടും അല്ലെ, സർവഭൂത ദയ ഉണ്ടാവുക, ശാന്തി വരും. അപ്പോഴൊട്ടും ദുഃഖം ഉണ്ടാവില്ല നമുക്ക്. ഇതാണ് രാജയോഗം, രാജവിദ്യ പറഞ്ഞു തന്നു ഭഗവാൻ. ആ രാജവിദ്യയിലൂടെ, സാധനയിലൂടെ ആത്മാനന്ദം എങ്ങനെ അനുഭവിക്കാം, പൂർണ്ണമായ ശരണാഗതി, അത് തന്നെയാണ് രാജവിദ്യ. അതിലൂടെ എത്തിച്ചേരുന്നതോ രാജയോഗത്തിലേക്കാണ്. ശരിയായ സ്രോതസ്സിൽ നിന്നല്ലാതെ കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. നല്ലൊരു ആത്മീയ ഗുരു വേണം, പ്രാമാണികനായിട്ടുള്ള ഒരു ആചാര്യൻ നമുക്ക് ഉണ്ടാവണം. നമ്മൾ ഭാഗ്യവാന്മാരാണ് അല്ലെ. രാജയോഗം എന്നുള്ള വിദ്യ ഇപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കണു. ഇനിയിപ്പോ ഇത് ജീവിതത്തിൽ പകർത്തിയാൽ മാത്രം മതി അല്ലെ. അറിയാം, ജീവിതത്തിൽ വരുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാൻ സാധിക്കും. ഭഗവാനെ അനുഭവിക്കാൻ സാധിക്കും നമുക്ക്. ഭഗവാൻ സ്വയം തന്റെ ഭക്തന്മാരെ കാക്കുന്നുണ്ട്. ബുദ്ധിമാനായ മനുഷ്യൻ നേരെ കൃഷ്ണാവബോധ പ്രക്രിയയിൽ ഏർപ്പെടുക, അതാണ് വേണ്ടത്. അങ്ങനെ ചെയ്താല് ഈ ഭൗതിക ലോകത്തിലും അയാൾക്ക് സന്തുഷ്ടനായിട്ട് ജീവിക്കാൻ കഴിയും. അവസാനം കൃഷ്ണന്റെ ഉത്കൃഷ്ട ഉപഹാരം നേടാം അല്ലെ. ഭഗവാന്റെ ഉപഹാരം എന്താണ്? ഭഗവത് ധാമത്തിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുക അല്ലെ. ഇപ്പൊ മഹാഭാരത യുദ്ധം അവസാനിച്ച വേളയില് യോദ്ധാക്കളുടെയൊക്കെ സംസ്കാരം കഴിഞ്ഞു അല്ലെ. യുധിഷ്ഠിരനും പാണ്ഡവരും ഒക്കെ തിരിച്ചു വന്നു. അപ്പൊ യുധിഷ്ഠിരന് രാജാഭിഷേകം കഴിച്ചു. അപ്പൊ ഭീഷ്മ പിതാമഹൻ ഇപ്പോഴും അവിടെ ശരശയ്യയിലുണ്ട് അല്ലെ. അപ്പൊ പിറ്റേന്ന് ബ്രഹ്മമുഹൂർത്തത്തില് കൃഷ്ണനെ കാണാൻ യുധിഷ്ഠിരൻ ചെല്ലുമ്പോൾ ഭഗവാൻ സമാധിയിലിരിക്കുന്നു. ഭഗവാൻ എന്തിനാലേ സമാധി? ഇപ്പൊ വിളിച്ചു, ഉണർന്നില്ല. കുറച്ച് മണിക്കൂറുകളൊക്കെ അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ധ്യാനത്തിൽ നിന്ന് ഉണർന്നപ്പോൾ യുധിഷ്ഠിരൻ ചോദിക്കാണ്, എനിക്ക് അറിയാൻ അർഹതയുണ്ടെങ്കിൽ പറയൂ കൃഷ്ണ, അങ്ങ് എന്തിനാണ് സമാധിയിലിരിക്കുന്നത് എന്ന് ചോദിക്കുക. അപ്പോഴ് പറഞ്ഞു, യുധിഷ്ഠിര, ഒരാൾ ഇതുവരെ വന്നിട്ടില്ല ഇവിടെ, ഭീഷ്മര്. ആ ഭക്തന്റെ ധ്യാനം എന്റെ നേരെയാണ്. അപ്പോഴും ഞാനും തിരിച്ച് ആ ഭക്തനെ ധ്യാനിക്കുന്നു. യേ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. ഒരാൾ എങ്ങനെയാണോ എന്നെ ഭജിക്കുന്നത് അതിന്റെ തദനുസൃതമായിട്ടുള്ള അനുഗ്രഹം ഞാനും നൽകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ഈ അധ്യായം ഇവിടെ സമാപിക്കുകയാണ്. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ.